ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഒരു PS4 ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആണ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ ഹാർഡ് ഡിസ്കിനാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്. നമുക്ക് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയ SSD ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ സോഫ്റ്റ്വെയർ ചെയ്ത് നോക്കാം. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് CD ആയിട്ട് പ്ലേ ചെയ്ത് നോക്കാം.